ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കുന്നു. ഒന്ന് പറഞ്ഞു വേഗം. ഞാൻ ഷെയർ ചെയ്യുന്നതിന് മുന്നേ ഒന്ന് പറഞ്ഞോളൂ. ഇന്നലെ എടുത്തതൊന്ന് പറഞ്ഞോളൂ. ഇന്നലത്തെ മന്ത്രം 13 സംഭവാതു അസംഭവാത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും ദേവീദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലവും ലഭിക്കുന്നതെന്ന് ഉന്നതാധികാരികളുടെ വിവരണങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. രണ്ടും രണ്ട് ഫലമാണ് അല്ലെ. ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം, ദേവീദേവന്മാരെ ആരാധിക്കുന്നത് മറ്റൊരു ഫലം. 14ാമത്തെ മന്ത്രത്തില് സംപൂതിം ച വിനാശം ച യസ്തദ്ഭേദോ ഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. സംഭൂതിം ച വിനാശം ച യസ്തദ്ഭേദോ ഭയം സഹ വിനാശേന മൃത്യും തീർത്ത സംഭൂത്യാമൃതമശ്നുതേ. മന്ത്രം ചൊല്ലിക്കോളൂ. ഇപ്പൊ തന്നെ ഒരാൾ ചൊല്ലിക്കോളൂ. സംഭൂതിം ച വിനാശം ച യസ്തദ്ഭേദോ ഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സംഭൂതിം ച വിനാശം ച യസ്തദ്ഭേദോ ഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സംഭൂതിം ച വിനാശം ച യസ്തദ്ഭേദോ ഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സംഭൂതിം ച വിനാശം ച യസ്തദ്ഭേദോ ഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. കഴിഞ്ഞ എല്ലാവരും ചൊല്ലി കഴിഞ്ഞ. മറ്റേ മന്ത്രം കൂടി ചെന്ന് 11ാമത്തെ ഒരാൾ ചൊല്ലിയ. എന്താ മാതാജി പറഞ്ഞത്? 11ാമത്തെ മന്ത്രം. 11ാമത്തെ മന്ത്രം. വിദ്യാം ച വിദ്വാം ച യസ്തദ്ഭേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. അതായത് അതിൽ നമ്മൾ എന്താ പറഞ്ഞത്? 11ാമത്തെ മന്ത്രത്തിൽ എന്താ കണ്ടത്? അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഫലമറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിജീവിക്കാൻ കഴിയുള്ളൂ അല്ലേ? അതേപോലെ തന്നെ 14ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടത്തെ ഭഗവാന്റെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണം, ലീല എന്നിവയെയും നശ്വരനായ ഭൗതിക സൃഷ്ടി, ദേവന്മാര്, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായി അറിയണം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? രണ്ടും അറിയണം തന്നെ പറയണം അല്ലെ. ഭഗവാനെ കുറിച്ചും അറിയണം,
ദേവന്മാരെ കുറിച്ച്, അതായത് ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ഭൗതിക സൃഷ്ടി, അവയുടെ ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങൾ പൂർണ്ണമായി അറിയണം. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അനിത്യമായ ഭൗതിക ആവിഷ്കാരങ്ങളെ അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമായ ജീവിതം ആസ്വദിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലായത് എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ചും അറിയണം, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതിനെ കുറിച്ചൊക്കെ അറിയാം. പിന്നെ നശ്വരമായിട്ടുള്ള ഭൗതിക പ്രകൃതി, അവയുടെ ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങള് ഇവയെ കുറിച്ച് പൂർണ്ണമായി അറിയണം. അതായത് രണ്ടും അറിയണം, ഭഗവാനെ കുറിച്ചും അറിയണം, ദേവി ദേവന്മാരെ കുറിച്ചും അറിയണം, എല്ലാം കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു? ഈ ഭൗതികാവിഷ്കാരങ്ങളെ എല്ലാം അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമായ ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ കണ്ടത് രണ്ടും അറിയണം അല്ലെ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, ദേവി ദേവന്മാരെ കുറിച്ച് മനസ്സിലാക്കണം, ദേവന്മാരെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഭൗതിക പ്രപഞ്ചത്തിന് എല്ലാ ആവിഷ്കാരം അതിക്രമിച്ചിട്ട് ഭഗവാന്റെ അതായത് നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ? മരണത്തെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. ഈ ഭൗതിക ലോകത്ത് നിന്ന് മറികടക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭഗവാനെ അറിയണം, പിന്നെ ആരെ അറിയണം? ദേവന്മാരെ അറിയണം. ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങൾ എല്ലാതും മനസ്സിലാക്കണം. എല്ലാതും അറിഞ്ഞാൽ മാത്രമാണ് മരണത്തെ മറികടക്കാനായിട്ട്, ഈ ഭൗതിക പ്രപഞ്ചത്തെ മറികടന്ന് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ഈ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായത്? മനസ്സിലായി. അപ്പൊ ഭഗവാന്റെ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് എല്ലാതും മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഭൗതിക പ്രകൃതി, ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങള് എല്ലാതും അറിയണം. എങ്കിലാണ് നമുക്ക് മരണത്തെയും പിന്നെ ഭൗതിക പ്രപഞ്ചത്തെയൊക്കെ മറികടന്ന് ഭഗവത് സാമ്രാജ്യത്തെ എത്താനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഹരേ കൃഷ്ണ മാതാജി, മരണത്തെ അതിക്രമിച്ചു എന്ന് പറയുമ്പോൾ എന്താ അർത്ഥമാക്കുന്നത്? മരണത്തെ അതിക്രമിക്കപ്പോഴാണ് മരണം നമുക്ക് എവിടെ ഉണ്ടാവുക? ഭൗതിക ലോകത്തില്. ഭൗതിക ലോകത്ത്. അപ്പൊ മരണത്തെ അതിക്രമിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭൗതിക ലോകത്തേക്ക് വരില്ല, പിന്നെ വരില്ല. അതല്ല, ഭൗതിക ലോകത്തിലല്ലേ മരണമുള്ളൂ, മറ്റുള്ള ലോകങ്ങളിൽ പോയാൽ മരണമില്ലല്ലോ. അപ്പൊ മരണത്തെ അതിക്രമിക്കാൻ സാധിക്കാന്ന് പറഞ്ഞാല് നമ്മൾ എവിടേക്ക് പോവാണ്? ഭഗവാന്റെ ലോകത്തിലേക്ക് പോവാണ്. ഹരേ കൃഷ്ണ. ഭൗതികതയിൽ മുന്നേറിയിട്ടുണ്ടെങ്കിലും ജന്മമൃത്യു ജരാവ്യാധികളില്ലാതെ ഒരവസ്ഥ സംജാതമാക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഭൗതിക പ്രകൃതിയിൽ സകല വസ്തുക്കളും കർശനമായ പ്രകൃതി നിയമങ്ങൾക്ക് അധീനമാണ്. അപ്പൊ ഭൗതികതയിൽ മുന്നേറിയിട്ടുണ്ടെങ്കിലും ജന്മമൃത്യു ജരാവ്യാധികൾ ഇല്ലാതെ ഒരവസ്ഥ സംജാതമാക്കാൻ, അപ്പൊ ഭൗതികതയില് നമ്മൾക്ക് എന്താണ്? ഈ ജന്മമൃത്യു ജരാവ്യാധി അത് ഒഴിവാക്കാൻ നമുക്ക് സാധിക്കില്ല. ഭൗതിക പ്രകൃതിയിലെ നിയമത്തിന് നമ്മൾ എല്ലാവരും വിധേയരാണ് അല്ലെ? ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ പാലിക്കാനായിട്ട് പ്രകൃതിയിലെ സകല വസ്തുക്കളും കർശനമായ പ്രകൃതി നിയമങ്ങൾക്ക് അധീനരാണ്. ഭൗതിക പ്രകൃതിയില് ആ പ്രകൃതി നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ജന്മമൃത്യു ജരാവ്യാധി അതില്ലാതാക്കാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. ജനനം, വളർച്ച, നിലനിൽപ്പ്, ഉത്പാദനം, ക്ഷയം, ഒടുവിൽ മരണം എന്നീ ഘട്ടങ്ങളിലൂടെ എല്ലാ വസ്തുക്കളും കടന്നു പോകുന്നു. നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് ജന്മം, വളർച്ച, നിലനിൽപ്പ്, ഉത്പാദനം, ക്ഷയം, ഒടുവിൽ മരണം, ഈ ഒരു സ്റ്റേജസിൽ കൂടെയാണ് നമ്മളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബ്രഹ്മദേവൻ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചിരിക്കുന്നു, എന്നാൽ ഒരു സൂക്ഷ്മ പ്രാണി ഏതാനും മണിക്കൂർ മാത്രം. അപ്പൊ ബ്രഹ്മദേവൻ നമുക്കറിയാം ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചിരിക്കുന്നു, ഒരു സൂക്ഷ്മപ്രാണി ഏതാനും മണിക്കൂർ മാത്രം. പക്ഷെ അതിന്റെ അർത്ഥം എന്താണ്? ഇതിനൊന്നും മരണമില്ല എന്നല്ലല്ലേ? ബ്രഹ്മദേവനും ഇത്രയും വർഷങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട്, അത് കഴിഞ്ഞാൽ മരണം സംഭവിക്കുന്നുണ്ട്. സൂക്ഷ്മപ്രാണിക്ക് മരണം സംബന്ധിക്കുക. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തില്, ഭൗതിക ലോകത്തില് എല്ലാത്തിനും എന്ത് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്? ജന്മമൃത്യു ജരാവ്യാധി ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ദശലക്ഷക്കണക്കിനുള്ള ബ്രഹ്മാക്കൾക്ക് പോലും ഇന്നോ നാളെയോ മരണം ബാധകമാണ്. അതുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അഥവാ മരണത്തിന്റെ ലോകം എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ ഭൗതിക ലോകത്ത് എല്ലാത്തിനും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക പ്രപഞ്ചം മരണത്തിന്റെ ലോകം അല്ലെങ്കിൽ മർത്യലോകം എന്നും അറിയപ്പെടുന്നുണ്ട്. ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയക്കാരും ഈ സ്ഥലം മരണമുക്തമാക്കാൻ ശ്രമിക്കുന്നു. കാരണം മരണരഹിതമായ ആത്മീയ പ്രകൃതിയെ പറ്റി അവർക്ക് വിവരമില്ല. അപ്പൊ നമ്മളെ രാഷ്ട്രീയക്കാര്, ശാസ്ത്രജ്ഞക്കാര് ഈ സ്ഥലം മരണമുക്തമാക്കാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷെ കാരണം എന്താണ്?
മരണമില്ലാത്തൊരു ആത്മീയ പ്രകൃതിയെ കുറിച്ച് അവർക്ക് വിവരമില്ലാത്തത് കൊണ്ട് അവർ ഭൗതിക ലോകം മരണമുക്തമാക്കാൻ ശ്രമിക്കുന്നു. ആധുനിക മനുഷ്യൻ വേദങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നും ജ്ഞാനം കൈവരിക്കുന്നതിൽ വിമുഖനാണ്. എന്തുകൊണ്ടാണ് അവർ ചെയ്യുന്നത്? അജ്ഞാനം കൊണ്ടാണ് അവർ ചെയ്യുന്നത്. കാരണം വേദങ്ങളിലോ ശാസ്ത്രങ്ങളിലോ ഒന്നും പറഞ്ഞിരിക്കുന്ന ആ ജ്ഞാനം കൈവരിക്കാനായിട്ട് അവര് വിമുഖരാണ്. ആ വിമുഖതയുള്ള ജ്ഞാനത്തിനോടുള്ള ഒരു വിമുഖത കാരണം കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്യാൻ അവർ ശ്രമിക്കുന്നത്. ആധുനിക മനുഷ്യർക്ക് ഈ ശാസ്ത്രങ്ങളിലൊക്കെ ജ്ഞാനം കൈവരിക്കുന്ന ആ ജ്ഞാനം അവർ നേടാണെങ്കിൽ അവർ സാക്ഷാത്കാരത്തിനെ ശ്രമിക്കുള്ളൂ. ഇത്തരത്തിലുള്ള എന്താ പറയാ മൂഢപ്രവർത്തനങ്ങൾക്കൊന്നും അവർ ശ്രമിക്കില്ല. പക്ഷെ അജ്ഞാനം ഇല്ലാത്തതാണ് ഇവർ ഇങ്ങനത്തെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് കാരണം വരുന്നത്. വിഷ്ണു പുരാണം 6:7-61 ഇപ്രകാരം പ്രസ്താവിക്കുന്നു. വിഷ്ണു ശക്തി പരാ പ്രോക്ത ക്ഷേത്രജ്ഞാഖ്യാ തഥാ പരാ അവിദ്യ കർമ്മ സംജാന്യ തൃതീയ ശക്തി ഋഷ്യത്തെ. വിഷ്ണു പുരാണത്തിൽ ഭഗവാന് ഉത്കൃഷ്ട ശക്തി, അതായത് പരാശക്തി അപരാശക്തി ഭിന്നമായ ശക്തികൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയാം അല്ലെ, നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് ഭഗവാന് 2 ശക്തികൾ, ഒന്ന് ഉത്കൃഷ്ട ശക്തി, അധമ ശക്തി. ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ജീവാത്മാക്കളെയാണ് ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. അധമ ശക്തി എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണ് അധമ ശക്തി എന്ന് പറയുന്നത്. ഭൗതിക ശക്തി ഭൗതിക പ്രകൃതി അധമ ശക്തി എന്നും പിന്നെ ജീവഗണങ്ങളെ ഉത്കൃഷ്ട ശക്തിയായിട്ടും പറയുന്നു. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അത്. ഭൗതിക പ്രകൃതി അധമ ശക്തി ജീവസത്തയെ അജ്ഞതയാൽ ആവരണം ചെയ്ത കാമ്യകർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. നമുക്കറിയാം ഈ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോ ഈ ജീവാത്മാവിനെ എന്ത് ചെയ്യാണ്? ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സ്വാധീനിക്കുകയാണ്. ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോ ഈ ജീവാത്മാവിനെ സത്വരജോ തമോ ഗുണങ്ങളിൽ ഏതെങ്കിലും സ്വാധീനിക്കും. അപ്പൊ അതിന്റെ ബേസിലാണ് പിന്നെ ആ സ്വാധീനിച്ചത് ഏത് ഗുണമാണോ സ്വാധീനിച്ചിരിക്കുന്നത് അതിനനുസരിച്ചാണ് പിന്നെ ആ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് അതിനെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ആവരണം ചെയ്ത് കാമ്യകർമ്മം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോൾ ആ ഗുണങ്ങൾ ഏതെങ്കിലും നമ്മളെ സ്വാധീനിച്ച് നമ്മളെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പരാപ്രകൃതി എന്ന ഉയർന്ന ശക്തിയാണ് ശാശ്വതവും മരണരഹിതവുമായ ഭഗവത് ധാമം. അപ്പൊ ഇവിടെ പരാപ്രകൃതി എന്ന ഉയർന്ന ശക്തിയാണ് ഇത് ഭരണരഹിതമായിട്ടുള്ള ഭഗവത് ധാമം എന്ന് പറയുന്നത്. ഭഗവത്ഗീത 8:20 പറയുന്നു, പരസ്തസ്മത് ഭാവോന്യോ വ്യക്തോ വ്യക്താത്മ സനാതനഃ യസ സർവേഷു ഭൂതേഷു നാശ്യസ്തു ന വിനശ്യതി. ഊർധ്വലോകങ്ങൾ, മധ്യലോകങ്ങൾ, അധോലോകങ്ങൾ തുടങ്ങി സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ എന്നിവ ഉൾപ്പെടുന്ന ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിലുടനീളം വ്യാപിച്ചു നിൽക്കുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തില് ഊർധ്വലോകം, മധ്യലോകം, അധോലോകം, നമ്മൾ 14 ലോകങ്ങള്, അങ്ങനെ മധ്യമുണ്ട്, ഉപരിലോകമുണ്ട്, താഴ്ന്ന ലോകങ്ങളുണ്ട്. പിന്നെ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ തുടങ്ങി എല്ലാ ഗ്രഹങ്ങളും പ്രപഞ്ചത്തിലുടനീളം വ്യാപിച്ചു കിടക്കുകയാണ്. ചില താണതരം ഗ്രഹങ്ങൾ ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിന്റെ അന്ത്യത്തിൽ വിനാശമടയുകയും ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. നമുക്കറിയാലോ, ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോൾ ഒരു ദിനത്തിൽ തന്നെ, അല്ലെങ്കിൽ രാത്രി ഒരു പകല് കഴിയുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നുണ്ട്? ചെറിയ പ്രളയം സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതെന്താണ്? പ്രളയം വരുമ്പോ എന്താ സംഭവിക്കുന്നത്? എല്ലാതും ഇല്ലാതാകാണ് ചെയ്യുന്നത്. ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പിറ്റന്നാള് വീണ്ടും എന്താണ്? അതൊക്കെ വീണ്ടും വരാണ് ചെയ്യുന്നത്. ദിനത്തിന്റെ അന്ത്യത്തില് വിനാശമടയും, അടുത്ത ദിവസം വരുമ്പോ അത് വീണ്ടും സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ചെറിയ പ്രളയം സംഭവിക്കുന്നതാണത്. ബ്രഹ്മാവിന്റെ ഓരോ ദിവസത്തിലും, ഓരോ ദിനം കഴിയുമ്പോൾ, ദിവസത്തിൽ എന്ന് പറയുമ്പോ ഒരു പകല് കഴിയുമ്പോ, ഒരു കൽപ്പം, ആ കൽപ്പം കഴിയുമ്പോ ഓരോ ദിനത്തിന്റെ അവസാനത്തില് ഈ പ്രപഞ്ചം എന്ത് ചെയ്യാണ്? പ്രപഞ്ചം എല്ലാ താണതരം ഗ്രഹങ്ങള്, ബ്രഹ്മലോകത്തിന് സംഭവിക്കില്ല, അതിന്റെ താണതരം ഗ്രഹങ്ങള് ആ ദിനത്തിന്റെ അവസാനത്തില്, അതായത് പകല് അവസാനിക്കുമ്പോ വിനാശമടയും, ഇല്ലാതാകും. അടുത്ത ദിനം വരുമ്പോ പിന്നെന്ത്? അതായത് രാത്രി അത് ഉണ്ടാവില്ല. പിന്നെ ബ്രഹ്മാവിന്റെ അടുത്ത ദിവസം വരുമ്പോ അത് വീണ്ടും സൃഷ്ടിക്കപ്പെടും. ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറഞ്ഞ എത്രയാണ്? പകൽ എന്ന് പറയുന്നത് 1000 ചതുർയുഗങ്ങൾ അല്ലെ? 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. ആ 1000 ചതുർയുഗം കഴിയുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. 1000 ചതുർയുഗം എന്ന് പറഞ്ഞാല് നമുക്ക് ഈ 4 യുഗങ്ങള് 1000 പ്രാവശ്യം മാറി മാറി വരണം. അതിനുശേഷമാണ് ഇതും ഈ പകലത്ത് നമ്മൾ ഈ പറഞ്ഞ ഈ ചെറിയ പ്രളയവും സംഭവിക്കുന്നത്. സത്യ, ത്രേത, ദ്വാപര, കലി തുടങ്ങിയ ഭൂമിയിലെ
ചതുർയുഗങ്ങളുടെ കാലയളവ് 12,000 വർഷമാണ്. അതിനെ 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകലായി. അതുപോലെ തന്നെയാണ് ബ്രഹ്മാവിന്റെ രാത്രിയും. അപ്പോ സത്യ, ത്രേത, ദ്വാപര, കലി തുടങ്ങിയ ഭൂമിയിലെ ചതുർയുഗങ്ങളുടെ കാലയളവ് 12,000 വർഷം. 12,000 വർഷം ആണ് ഇതിന്റെ കാലയളവ്. അതിനെ 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകലായി. അതേപോലെ തന്നെ രാത്രി. ഇപ്പൊ നമ്മൾ പറഞ്ഞത് ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ ചതുർയുഗങ്ങളുടെ കാലയളവ് 12,000 വർഷം. 12,000 വർഷം എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞത്, ദേവന്മാരുടെ വെച്ചിട്ടാണ് ഈ 12,000 പറയുന്നത്. ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ പ്രപഞ്ചാവിഷ്കാരം മുഴുവനും വിനാശമാണ്. അപ്പൊ ഇനി ബ്രഹ്മാവിന്റെ ജീവിതത്തിന്റെ അവസാനം എന്താ സംഭവിക്കുന്നത്? ഈ പ്രപഞ്ചം മുഴുവനും വിനാശമാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ ഓരോ പകല് കഴിയുമ്പോഴും ചെറിയൊരു പ്രളയം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവിന്റെ ജീവിത അവസാനത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ട്? ആ പ്രപഞ്ചം മുഴുവനും ഇല്ലാതാകുന്നുണ്ട്, വിനാശം സംഭവിക്കുന്നുണ്ട് പ്രപഞ്ചത്തിന് മുഴുവനും. ഉയർന്ന ലോകമായ സൂര്യനിലും ചന്ദ്രനിലും മറ്റും കഴിയുന്ന ജീവജാലങ്ങളും അതേപോലെ ഭൂമിയിൽ മർത്യലോകത്തിൽ കഴിയുന്നവരും അധോലോകങ്ങളിൽ കഴിയുന്നവരുമെല്ലാം ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയജലത്തിലാഴുന്നു. അപ്പൊ ഇത് എന്തിനൊക്കെ സംഭവിക്കുന്നുണ്ട്? ഉയർന്ന സൂര്യൻ, ചന്ദ്രൻ, ഇതില് ഭൂമിയിലൊക്കെ കഴിയുന്ന അധോലോകങ്ങളിൽ കഴിയുന്ന എല്ലാവർക്കും ഈ ബ്രഹ്മാവിന്റെ ഈ രാത്രി സമയത്ത് ഈ വരുന്ന പ്രളയജലത്തില് എല്ലാതും ആഴ്ന്നു പോകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആധ്യാത്മികമായി അവയുടെ നിലനിൽപ്പ് തുടരുന്നുവെങ്കിലും ഈ കാലയളവിൽ ഒരു ജീവി വർഗമോ ജീവജാലങ്ങളോ പ്രത്യക്ഷപ്പെടുന്നില്ല. ഈ അപ്രകടിത കാലത്തെ അവ്യക്തം എന്ന് പറയുന്നത് ആധ്യാത്മികമായിട്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു എല്ലാത്തിനും ഇത് സംഭവിക്കുന്നില്ല. ആധ്യാത്മികമായിട്ട് അവയുടെ നിലനിൽപ്പ് തുടരുന്നു. ഇപ്പൊ നമ്മൾ ചെറിയ പ്രളയം എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞു ഓരോ ബ്രഹ്മാവിന്റെ കൽപ്പം അവസാനിക്കുമ്പോ, അതായത് ഒരു പകൽ അവസാനിക്കുമ്പോ ഈ പ്രളയം വരുമ്പോ എല്ലാവിടെ സംഭവിക്കുന്നില്ല അല്ലേ? ചില ഉയർന്ന ലോകങ്ങളിൽ സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവരൊന്നും ആ സമയത്ത് എന്താകുന്നില്ല? പ്രകടമാകുന്നില്ല. ആ സമയത്ത് ഈ പ്രളയം സംഭവിക്കുമ്പോ പ്രളയമാകാത്ത ഭാഗങ്ങളുണ്ട് അവിടെ. ആ ഭാഗത്തുള്ളവര് ഉള്ളത് പ്രകടമാകുന്നില്ല. ഇപ്പൊ നമുക്ക് മനസ്സിലാകാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഇപ്പൊ 14 ലോകം തന്നെ എടുക്കും. അതിൽ കുറച്ച് ബ്രഹ്മലോകത്തിന് താഴെ വരുന്ന ലോകം മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ബ്രഹ്മലോകം നശിച്ചു പോകുന്നില്ല, ബ്രഹ്മലോകം നശിക്കുന്നില്ല എങ്കിൽ പക്ഷെ ആ ബ്രഹ്മലോകം നശിക്കുന്നില്ലെങ്കിലും ബ്രഹ്മലോകത്തിനെ നമുക്ക് കാണാൻ സാധിക്കില്ല അവിടെ. അതുകൊണ്ട് ആ കാലത്തെ എന്ത് പറയാ? അപ്രകടിത കാലം അല്ലെങ്കിൽ അവ്യക്തം എന്ന് വിളിക്കുക. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവിടെ ജീവിവർഗോ ജീവജാലങ്ങളോ ഒന്നും പ്രത്യക്ഷപ്പെടുന്നില്ല അവിടെ. അതുകൊണ്ട് നമുക്ക് അതിനെന്ത് പറയാ? അപ്രകടിതം അല്ലെങ്കിൽ അവ്യക്തം എന്ന് പറയാം. എന്നാൽ ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ എല്ലാ പ്രപഞ്ച സർഗങ്ങളും നാശമടയുന്ന മറ്റൊരു അവ്യക്താവസ്ഥ. പിന്നെ ബ്രഹ്മാവിന്റെ ജീവിതത്തിന്റെ അവസാനം, അതായത് മഹാപ്രളയം വരുമ്പോ എന്താണ്? എല്ലാതും നശിച്ചു പോകും. എല്ലാം നശിച്ചു പോകുക. അവിടെ എല്ലാതും എങ്ങനെയാണ്? അവ്യക്തമായിട്ടായിരിക്കും, ഒന്നും ഉണ്ടാവില്ല. അതായത് ഇവിടെ ചെറിയ പ്രളയം വരുന്ന സമയത്ത് ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയജലത്തിൽ ആഴ്ന്നു പോകുന്ന സമയത്ത് ആധ്യാത്മികമായിട്ട് ചിലതിന്റെ നിലനിൽപ്പ് അവിടെ ഉണ്ടാകും, തുടരുന്നുണ്ടാവും. ചിലത് നമ്മൾക്ക് കാണുന്നില്ല, പക്ഷെ അവിടെ നിലനിൽപ്പ് ഉണ്ടാവും, അവിടെ വ്യക്തമാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ നമ്മൾ എന്ത് പറയുന്നത്? അവ്യക്തം അല്ലെങ്കിൽ അപ്രകടിത കാലം എന്ന് പറയുന്നത്. മനസ്സിലായ പറഞ്ഞത്? എന്നാൽ അതപ്പോ ഓരോ 1000 വർഷം കഴിയുമ്പോൾ 12,000 1000 വർഷമാണ്. 12,000 എന്ന് പറയുന്നത് ബ്രഹ്മലോകത്തല്ല, ദേവന്മാരുടെ വെച്ചിട്ടാണ് പറഞ്ഞത്. നമ്മൾ പറയുമ്പോ 1000 വർഷം. 1000 വർഷം. കൃഷ്ണ. അപ്പൊ 1000 വർഷം, ഓരോ 1000 യുഗങ്ങളിൽ, 1000 വർഷമല്ല, 1000 യുഗങ്ങളല്ലേ? ഓരോ 1000 യുഗങ്ങൾ കഴിയുമ്പോഴും അത് സംഭവിക്കുന്നുണ്ട്.
എന്നാൽ ഈ രണ്ട് അവ്യക്ത അവസ്ഥകൾക്ക് അതീതമായ മറ്റൊരു അപ്രകടിതാവസ്ഥ ആധ്യാത്മിക പ്രകൃതിയുണ്ട്. ഈ ആധ്യാത്മിക ഗ്രഹങ്ങൾ ശാശ്വതമായി നിലകൊള്ളുന്നു. എന്നാല് ഇവിടെ എന്താ പറയണത്? എന്നാല് പിന്നെ എന്താ പറഞ്ഞ, ഈ രണ്ട് അവ്യക്ത അവസ്ഥകൾക്ക് അതീതമായിട്ട് മറ്റൊരു അപ്രകടിതാവസ്ഥ ആധ്യാത്മിക പ്രകൃതിയുണ്ട്. ഈ ആധ്യാത്മിക ഗ്രഹങ്ങൾ അത് ശാശ്വതമായിട്ട് നിലനിൽക്കുന്നതാണ്. അത് പറയുന്നത് ഈ അവ്യക്ത അവസ്ഥകൾക്ക് അതീതമായിട്ട് മറ്റൊരു അപ്രകടിതാവസ്ഥ എന്നല്ല പറയുന്നത്, അപ്രകടിതമായ അവസ്ഥ. എന്നാൽ ഈ രണ്ട് അപ്രകടിത അവസ്ഥകൾക്ക് അതീതമായി മറ്റൊരു അപ്രകടിതമായ അവസ്ഥ ആധ്യാത്മിക പ്രകൃതി ഇതെന്താണ്? ഇത് സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് നമ്മൾ പറയുന്നത് ഇത് എവിടത്തെ കുറിച്ചാണ് പറയുന്നത്? ഭൗതിക ലോകത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. അതല്ലാത്ത ആധ്യാത്മിക ഗ്രഹങ്ങൾ ശാശ്വതമായിട്ട് നിലകൊള്ളുന്നു പറയുമ്പോ അത് എവിടെയാണ്? ഭൗതിക ലോകത്തിന്റെ അപ്പുറത്തേക്ക് വൈകുണ്ഠ ലോകങ്ങളും പിന്നെ ഭഗവാന്റെ ലോകത്തേക്ക് കുറിച്ച്. അപ്പൊ അത് ശാശ്വതമായിട്ട് എപ്പോഴും നിലനിൽക്കുന്നതാണ് ആധ്യാത്മിക പ്രകൃതി എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതിയിലാണ് നമ്മൾ ഈ മാറ്റം പറയുന്നത്. ആധ്യാത്മിക പ്രകൃതി ശാശ്വതമായിട്ട് നിലകൊള്ളുന്നതാണ്. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 4/1 ഭാഗം മാത്രമാണ്. 4 ഏകപാത് വിഭൂതി എന്നാണ് അതിനെ പറയുന്നത്. ബ്രഹ്മാക്കന്മാര്, നമുക്കറിയാം നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഏകപാത് വിഭൂതി എന്ന് പറഞ്ഞ 4/ൽ 1 നമ്മുടെ ഭൗതിക ലോകം എന്ന് പറയുന്നത്. 4/ൽ 1 ഭാഗം മാത്രം. ബാക്കി 3 ഭാഗവും എന്താണ്? ഭഗവാൻ മറ്റേ ആധ്യാത്മിക ലോകങ്ങളാണ്. 4/ൽ 1 ഭാഗം മാത്രമാണ് ഈ ഭൗതിക പ്രപഞ്ചം നിൽക്കുന്നത്. 4/ൽ 1 ഭാഗം മാത്രം. അതാണ് ഏകപാത് വിഭൂതി എന്ന് പറയുന്നത്. ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 4/ൽ 1 ഭാഗം മാത്രമാണ് ഉള്ളത്. അത് ഏകപാത് വിഭൂതി എന്നാണ് പറയുന്നത്. വിവിധ ബ്രഹ്മാക്കളുടെ അധികാരം അത് പറഞ്ഞു തന്നെ അല്ലെ. ഭഗവത് വിഭൂതിയുടെ 4/ൽ 3 ഭാഗം അടങ്ങുന്ന ആത്മീയ പ്രകൃതി അഥവാ ത്രിപാത് വിഭൂതി ബ്രഹ്മാവിന്റെ അധികാര പരിധിക്ക് അപ്പുറത്താണ്. ഇപ്പൊ ബാക്കി വരുന്ന 3 ഭാഗങ്ങൾ അതാണ് ഭഗവാന്റെ ആത്മീയ പ്രകൃതി അല്ലെങ്കിൽ ആധ്യാത്മിക പ്രകൃതി എന്ന് പറയുന്നത്. അതാണ് ത്രിഭൂത് വിഭൂതി എന്നറിയപ്പെടുന്നത്. 4/ൽ 3 ഭാഗം ഭൗതിക പ്രപഞ്ചം വളരെ കുറവാണ്. ബാക്കി 3 ഭാഗം ആധ്യാത്മിക പ്രപഞ്ചമാണുള്ളത്. അപ്പൊ അത് ബ്രഹ്മാവിന്റെ അധികാര പരിധിക്ക് അപ്പുറത്താണ്. കാരണം ബ്രഹ്മാവിന്റെ അധികാര പരിധി വരുന്നത് എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിലാണ് അല്ലെ. മറ്റേത് ആത്മീയ ലോകത്തിലാണ്. ആധ്യാത്മിക പ്രകൃതിയിൽ അധിവസിക്കുന്ന അത് പരമദിവ്യാത്മ പുരുഷനായ കൃഷ്ണനാണ്. ആധ്യാത്മിക പ്രകൃതിയുടെ അധിപൻ ആരാണ്? ഭഗവാനാണ്. ഭഗവാനാണ് ആധ്യാത്മിക ലോകത്ത് വസിക്കുന്നത്. ആരാണ്? ഭഗവാനാണ്. ഭഗവത്ഗീത 8:22 ഉറപ്പിച്ചു പറയുന്നത് പോലെ അവിടത്തെ സമീപിക്കണമെങ്കിൽ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനം കൊണ്ടല്ലാതെ ജ്ഞാനം, യോഗം, കർമ്മം എന്നിവയാൽ സാധ്യമല്ല. അപ്പൊ ഭഗവാനെ സമീപിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്കത് സാധിക്കുന്നുള്ളൂ എന്നും കൂടി നമുക്കറിയാവുന്നതാണ് അല്ലെ. ഭക്തിയുടെ സേവനം കൊണ്ട് അല്ലാതെ ജ്ഞാനം നേടിയോ യോഗം ചെയ്യോ കർമ്മം ചെയ്തുകൊണ്ടൊന്നും സാധിക്കില്ല. കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ അറിയാനും ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവര് സൂര്യൻ, ചന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന സ്വർഗഗ്രഹങ്ങളിലേക്ക് ഉൾപ്പെടുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് നമ്മൾ എങ്ങനെയാണോ കർമ്മം ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മൾ എവിടേക്ക് പോകേണ്ടി വരണം? സൂര്യൻ, ചന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന സ്വർഗലോകങ്ങളിലേക്ക്. നമ്മൾ ആ പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് പുണ്യലോകങ്ങളിലേക്ക് നമ്മൾ ഉയർത്തപ്പെടും. ജ്ഞാനികളും യോഗികളും ഇതിനേക്കാൾ ഉത്കൃഷ്ട ലോകങ്ങളായ മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവയിലേക്ക് ഉയർത്തപ്പെടും. ജ്ഞാനിയും യോഗിയും ഒക്കെ എവിടേക്കാ പോണത്? ഉത്കൃഷ്ട ലോകങ്ങളായിട്ടുള്ള മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടങ്ങളിലേക്കാണ് ഉയർത്തപ്പെടുന്നത്. ജ്ഞാനികളും യോഗികളുമെല്ലാം അവർ ഭക്തിയുടെ സേവനത്തിൽ വീണ്ടും യോഗ്യത നേടിക്കഴിയുമ്പോൾ പ്രകാശമാനമായ ആത്മീയ വിഹായസിൽ അതായത് വൈകുണ്ഠങ്ങളിലോ യോഗ്യത അനുസരിച്ച് പ്രവേശിക്കാൻ സാധിക്കും. എപ്പോഴാണ് അവര് ഭക്തിയുടെ സേവനമൊക്കെ ചെയ്ത് അവർക്ക് യോഗ്യത നേടുമ്പോൾ അപ്പൊ അവര് ഭഗവാന്റെ ബ്രഹ്മത്തിലോ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലോ ഒക്കെ പ്രവേശിക്കാനായിട്ട് അവർക്ക്
സാധിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ജീവസത്തുകൾ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാണ്? ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതാണ്. ഇത് തന്നെയാണ് നമ്മൾ എന്ത് പറയുക, ഭവരോഗം എന്നുകൂടി അതിനെ പറയുന്നുണ്ട്. ഈ ഭവരോഗം നിലനിൽക്കുന്ന കാലത്തോളം ജീവജാലങ്ങൾക്ക് ദേഹാന്തര പ്രാപ്തി അനുവദിക്കേണ്ടി വരുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ ജീവാത്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള എല്ലാതും ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനെ നമുക്ക് ഭവരോഗം എന്ന് പറയാം. ഈ ഭവരോഗം നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മൾ എവിടെയായിരിക്കും? ഈ ഭൗതിക ലോകത്തില് അതായത് ദേഹാന്തര പ്രാപ്തി, അത് ജന്മമൃത്യു ജരാവ്യാധി, അത് നമ്മൾ അനുഭവിച്ചുകൊണ്ടേ ഇരിക്കും. മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ഏത് രൂപമായാലും ബ്രഹ്മാവിന്റെ രാത്രിയിലും ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിലുമുള്ള 2 പ്രളയകാലത്തും ആ ജീവന് പ്രകടമല്ലാത്ത ഭാവത്തിൽ പ്രവർത്തിക്കേണ്ടി വരുന്നു. അപ്പൊ മനുഷ്യന്റെ മൃഗത്തിന്റെ ഏത് രൂപമായാലും ബ്രഹ്മാവിന്റെ രാത്രിയിലും അതുപോലെ തന്നെ ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിലും ഈ 2 സമയത്തും എന്ത് സംഭവിക്കുന്നുണ്ട്? പ്രളയം സംഭവിക്കുന്നുണ്ട് അല്ലെ? ആ 2 സമയത്തും പ്രകടമല്ലാത്ത ഭാവത്തിൽ പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പൊ മനുഷ്യനായാലും മൃഗമായാലും എന്തായാലും ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തില് ആ സമയത്ത് നമ്മൾ പറഞ്ഞൊന്നും കാണുന്നില്ല അല്ലെ, എല്ലാം അപ്രകടിതമായിട്ടാണ് നമ്മൾ പറഞ്ഞത്. അതേപോലെ തന്നെ പ്രളയം സംഭവിക്കുന്ന സമയത്തും ആ സമയത്തും എന്തില്ല? ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും ആ സമയത്ത് പ്രകടമല്ലാത്ത ഭാവത്തില് പ്രവർത്തിക്കേണ്ടതായിട്ട് എല്ലാത്തിനും വരാണ് ചെയ്യുന്നത്. നമ്മുടെ സംസ്കാര ചക്രത്തിന് വിരാമം ഇടണമെങ്കിൽ നാം ആത്മീയ ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾക്ക് ഇതിൽ നിന്ന് മാറ്റം വരണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ആ സംസാര ചക്രം, ഈ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് മാറ്റം ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ ആത്മീയമായ ഗ്രഹങ്ങളിലേക്ക്. അപ്പൊ നമുക്ക് ജന്മമൃത്യു ജരാവ്യാധി ഉണ്ടാകുന്നില്ല. ബദ്ധ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനാൽ അതിന്റെ കർക്കശ നിയമങ്ങൾക്ക് അധീനരായി അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ബദ്ധ ജീവാത്മാക്കള് ഈ ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ കർക്കശ നിയമങ്ങൾക്ക് അധീനരായിട്ട് അവർക്ക് ഈ ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരാണ്. ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് ജീവാത്മാക്കള്. അതുകൊണ്ട് ഈ ഭൗതിക പ്രകൃതിയിൽ നിൽക്കേണ്ടി വരികയാണ് അവർക്ക്. മാത്രമല്ല ഭൗതിക പ്രകൃതിയില് നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ഭൗതിക ക്ലേശങ്ങളെല്ലാം അനുഭവിക്കേണ്ടതായിട്ടും വരികയാണ് അവർക്ക്. അതിൽ മാറ്റം സംഭവിക്കണമെങ്കിൽ അവരെവിടേക്ക് മാറിയിരിക്കണം? ആത്മീയ ഗ്രഹങ്ങളിലേക്ക് പ്രവേശിച്ചാലാണ് അവർക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങള് പാലിക്കേണ്ടതായിട്ട് വരേണ്ടത് അവർക്ക് അല്ലെ. അല്ലെങ്കിൽ അവർ ഈ ഭൗതിക പ്രകൃതിയിലെ നിയമങ്ങള് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. മതധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഈ ലോകത്തെത്തുന്നത്. അതിന്റെ അടിസ്ഥാന തത്വം അദ്ദേഹത്തെ ശരണാഗതി മനോഭാവം വളർത്തുക എന്നാണ്. ഭഗവാൻ എപ്പോഴാണ് നമ്മൾ അവതരിക്കുന്നത്? ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴാണ് ധനം പുനഃസ്ഥാപിക്കേണ്ടി വരുന്നത്? അപ്പോ ഭഗവാൻ എന്താണ്? ഈ ലോകത്തിൽ അവതരിക്കും. അതിന്റെ അടിസ്ഥാന തത്വം എന്താണ്? ഭഗവാനിൽ ശരണാഗതി മനോഭാവം വളർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കുക, ഭഗവാനിൽ നമ്മൾ ആശ്രയിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവത്ഗീത 18:66 ഭഗവാൻ പറയുന്നതാണ് സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. സർവധർമ്മങ്ങളെയും പരിത്യജിച്ച് എന്നിൽ ശരണം തേടുക എന്നാണ് ഭഗവാൻ പറയുന്നത്. നിർഭാഗ്യവശാൽ പരമപ്രധാനമായ ഈ ശിക്ഷണത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ പല വിധത്തിൽ വഴിതെറ്റിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? സർവധർമ്മങ്ങളും പരിത്യജിച്ച് എന്നിൽ ശരണം തേടാനാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ എന്നുള്ള രീതിയിൽ ഭഗവാനെ നമ്മൾ ശരണം പ്രാപിക്കുകയാണ്. അപ്പോ അതായത് ശരണാഗതി പ്രാപിക്കുകയാണ് നമ്മൾ. അപ്പൊ നമ്മളെ എല്ലാ ഭഗവാൻ എന്താ പറയണത്? എല്ലാ തരത്തിലുള്ള ദോഷങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുമെന്ന് ഭഗവാൻ പറയാണ്. പക്ഷെ എന്താണത്? ആ ശിക്ഷണത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങൾ പല വിധത്തില് തെറ്റിദ്ധരിപ്പിക്കപ്പെടാണ് ചെയ്യുന്നത്. അത് കാരണം കുറെ നമുക്കറിയാലോ, പല വിധത്തിലും ഇതിനൊക്കെ ദുർവ്യാഖ്യാനം ചെയ്ത് അതിനെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ടുള്ള ഒരു എന്താ പറയാ ാണ് നമ്മളിവിടെ ഈ സാധാരണ ജനങ്ങൾ അജ്ഞരായതുകൊണ്ട് തന്നെ അവർക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയുന്നില്ല. അപ്പൊ അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇത് പല രീതിയിലും ദുർവ്യാഖ്യാനം ചെയ്ത്.
ആശുപത്രികൾ ആരംഭിക്കാൻ ജനങ്ങൾ ഉദ്ബോധിപ്പിക്കപ്പെടുന്നു. ഭഗവത്ഗീത 7:14 വ്യക്തമായി സൂചിപ്പിക്കുന്നത് പോലെ ഈശ്വരാവബോധം ഉണർത്തിയാൽ മാത്രമേ ശക്തമായ പ്രപഞ്ച ശക്തിയെ ശാന്തമാക്കാൻ സാധിക്കൂ. അപ്പോ ആശുപത്രികൾ ആരംഭിക്കാൻ ജനങ്ങൾ ഉദ്ബോധിപ്പിക്കപ്പെടുന്നു. ഭഗവത്ഗീത 7:14 വ്യക്തമായ സൂചിപ്പിക്കുന്നത് പോലെ ഈശ്വരാവബോധം ഉണർത്തിയാൽ മാത്രമേ ഈശ്വരന്റെ ഒരു അവബോധം ഉണർത്തിയാൽ മാത്രമേ ശക്തമായ പ്രപഞ്ച ശക്തിയെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരിലും എന്താണ് ഉണ്ടാക്കേണ്ടത്? ഈശ്വരാവബോധം, ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധമാണ് എല്ലാവരിലും ഉണർത്തേണ്ടത്. എങ്കിൽ മാത്രമേ ഈ പ്രപഞ്ച ശക്തിയെ ശാന്തമാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. പ്രപഞ്ച ശക്തിയെ ശാന്തമാക്കാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിലൂടെ ആധ്യാത്മിക ലോകത്തിൽ എത്തിച്ചേരാനുള്ള വിദ്യ അവർക്ക് നൽകപ്പെടുന്നില്ല. അതായത് ഈ ആളുകൾ എങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ശരിയായ ജ്ഞാനം അവർക്ക് നൽകുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അവർ എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെടുന്നത് തന്നെ. താൽക്കാലികമായ ഭൗതികാവിർഭാവങ്ങളെ മാത്രം മനസ്സിലാക്കി ഒരാൾക്ക് തന്നെ സംരക്ഷിക്കാനാവില്ല. തുടർച്ചയായ ജനന മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈശ്വരനുമായുള്ള ഭക്തിയുടെ സേവനം നാം ചെയ്യേണ്ടതാണ്. അപ്പൊ നമുക്ക് താൽക്കാലികമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭൗതിക ആവിർഭാവങ്ങളെ മാത്രം മനസ്സിലാക്കിയിട്ട് നമുക്ക് നമ്മളെ തന്നെ ഒരാൾക്ക് തന്നെ സംരക്ഷിക്കാനാവില്ല. നമുക്ക് എന്താണ് തുടർച്ചയായിട്ടുള്ള നമുക്ക് താൽക്കാലികമായിട്ട് ഇതിനൊന്നും ഒരു പരിഹാരം കാണാനായിട്ട് സാധിക്കില്ല. നമുക്ക് ഇതിൽ നിന്ന് മറികടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ഭഗവാനുമായിട്ടുള്ളൊരു ബന്ധം, അത് ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മൾ ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജനന മരണത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇതില് മെയിനായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്